ഹായ് ഫ്രണ്ട്സ്, നസ്രു ബ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അമൂർ ചൂണ്ടയിട്ട് കിട്ടിയ മീനാണ്. ഇതിന് നമ്മൾ തലക്കറി, ഇതിൻ്റെ തല മാത്രം കറി വെക്കുകയാണ്. മീൻ എല്ലാവരും കൂടി ഓരി വെച്ച് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എങ്ങനെ കറി വെക്കുന്നതെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസ്റ്റ് വാച്ച് മൈ വീഡിയോ. കട്ടാക്കുക. ടൈം ഓർഡർ കാണിച്ചല്ലോ. ചെക്കനക്കുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ പൈസ ഉണ്ടോ അറിയില്ല. ഇത് ഉലുവ ജീരകം നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വറുക്കണം. ഇറച്ചി മൂടിയൊക്കെ പറഞ്ഞേ എല്ലാവരും ഫോട്ടോ എടുത്ത് ലാശം ഉണ്ടാക്കി തിന്നാൻ പറ്റാതായല്ല. ഇത് രണ്ട് അമൂറിൻ്റെ തല മാത്രമാണ്. ഇതിൻ്റെ വാല് നമ്മൾ പൊരിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ തലക്കറി വെക്കാനാണ് നമ്മൾ പോകുന്നത്. അതിന് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് കുറച്ച് എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഒരു ഭാഗം മാത്രം ചെറുതായിട്ട് കീറിയിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി ഉണ്ട്, ഇഞ്ചി കുറച്ച് ചെറുതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ വെളുത്തുള്ളി, അത് അരച്ചത് കുറച്ച് കൂടി പോയിക്കണം, കുഴപ്പമില്ല. പിന്നെ ഇത് ഉലുവ ജീരകം പൊടിച്ചത്, പിന്നെ കുറച്ച് കരിവേപ്പില, കുറച്ച് ചപ്പ്, പിന്നെ പുളി കുറച്ച് കഞ്ഞിവെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ വെളിച്ചെണ്ണ ഉണ്ട് ഒരു ബോട്ടിൽ. പിന്നെ ഇതാ ജീരകം കുറച്ച് നമുക്ക് ആവശ്യം വരും, അതിനായിട്ട് വെച്ചാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇന്ന് ഒരു തലക്കറി തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് കാണാം. നമ്മളിത് അവിടെ ഇങ്ങനെ അടുപ്പ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 3 കല്ലൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ അത് കത്തിക്കാൻ വേണ്ടി പോവാണ്. രാമേട്ടുണ്ട്, അതേപോലെ സലാമുണ്ട്, ഷാനു, പിന്നെ ഞാനും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഇത് നമ്മളേതാ ഈ കത്തിക്കുന്ന ആളെ വീടാണ്, രാമേട്ടൻ്റെ വീട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ തലക്കറി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അടുപ്പ്, ഇവിടെ ഞങ്ങൾ ഒരു സ്പെഷ്യൽ അടുപ്പ് ഉണ്ടാക്കിയാണ്. നമ്മളിതാ ഒരു സ്റ്റീലിൻ്റെ ചെരുവത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാത്രം വെച്ച് നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് വെള്ളമുണ്ട്, പാത്രം കഴുകിയ വെള്ളം. അതൊക്കെ അങ്ങോട്ട് പോയാൽ നമുക്ക് നമ്മളെ പരിപാടി തുടങ്ങാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. ആ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ജീരകം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ജീരകം ഇട്ട് അപ്പോൾ ആ ജീരകം അത്യാവശ്യം പൊട്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കണം. നമ്മൾ കീറിയിട്ട പച്ചമുളക് അതിനകത്തേക്ക് ഇടണം. പച്ചമുളക് നമ്മൾ ആ വെളിച്ചെണ്ണ അകത്തേക്ക് ഇട്ട് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് പൊടിഞ്ഞ് വരണം. മുളക് ഏകദേശം നിങ്ങൾ കണ്ടില്ലേ, ഒന്ന് എണ്ണയിൽ കിടന്ന് ഇങ്ങനെ പൊള്ളി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് അത്യാവശ്യം തല ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ച് തോനെ ഉള്ളി വേണം. പിന്നെ കഴിക്കാനായിട്ട് കുറേ ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഉള്ളി പെട്ടെന്ന് വാടണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ അതിലിട്ട് കൊടുക്കാം. നമ്മളെന്തായാലും ഒന്ന് ചൂടായതിനു ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ചാനം ഇളക്കി കൊടുക്കും. ഓക്കെ, കുറച്ച് ഉപ്പ്. ഇതെല്ലാമാണ് നമ്മുടെ പണ്ടാരി. ഒരുപാട് പണ്ടാരിമാരാണ്. ഉള്ളി ഇങ്ങനെ ചൂടായി വരുന്ന കറക്റ്റ് സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്നൊന്ന് വാടി കിട്ടും നമുക്ക്. ആ ഉപ്പ് ഇതാ ഇത്രപ്പുറം നമ്മൾ ഇട്ട്, അത്യാവശ്യം കറി ഉണ്ടായതുകൊണ്ട് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇടുക. നമ്മളിപ്പോൾ ഇതാ ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വരണം. അതിന് നമ്മൾ കുറച്ച് സമയം അടച്ചു വെക്കണം. അതൊന്ന് പരത്തി വെച്ചിട്ട് നമ്മളെന്താ വെച്ചാൽ ഒന്ന് അടച്ചു വെക്കുക. അത്രേ ഉള്ളൂ. ഞാൻ ഉള്ളി ഒന്ന് വാടുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ആ ഉള്ളി വാടിക്കണമെന്ന് നോക്കാം. സാധനം ഒന്ന് ഓപ്പൺ ചെയ്താൽ ഉള്ളി ഏകദേശം വാടി തുടങ്ങിയിട്ട് ഒന്നും കൂടി ഒന്ന് വാടാണ്ട് നല്ല ബ്രൗൺ കളറാവണം. എന്നാലും അതിൻ്റെ ദമ്മുണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളി ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അടുത്ത ഇഞ്ചിയല്ലേ ഏറ്റവും എന്നാ ഇപ്പോൾ നമ്മളെ ഉള്ളി അത്യാവശ്യം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഇട്ടോ ഇഞ്ചി ഇടുക. ഇഞ്ചി പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി അരച്ചതുണ്ട് നമ്മളെടുത്ത്, അത് അതിനകത്തേക്ക് ആഡ് ചെയ്യണം. വെളുത്തുള്ളി അത് ഒന്ന് ക്ലിയറാക്കി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇതിനകത്തിട്ട് പച്ചമുളക് നമ്മൾ ആദ്യം ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉള്ളി വാട്ടണ മുമ്പ് പച്ചമുളക് ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ കറക്റ്റ് സ്മെല്ല് കണ്ടു കിട്ടുള്ളൂ, തലക്കറീൻ്റെ സ്മെല്ല്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇത് മലപ്പുറം സ്റ്റൈല് തലക്കറിയാണ്. അപ്പോൾ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അടി പിടിക്കും. അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്, വെളുത്തുള്ളീൻ്റെ സ്മെല്ല്. വെള്ളം മതിയാവും. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് തക്കാളി ഇടേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ തക്കാളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളി അതിനകത്ത് ഇടുക. തക്കാളി ഇട്ട് അപ്പോൾ നമ്മളെ തക്കാളി ഏകദേശം വാടി ലെവലായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ, പിന്നെ ജീരകം നല്ല വറുത്ത് പൊടിച്ച് വെച്ച സാധനം അതിലേക്ക് ഇങ്ങനെ കുറച്ചിട്ട് ഇങ്ങനെ വെതറിയിട്ട് കൊടുക്കുക. ഓക്കെ, പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് കൊടുക്കാം. ശാനൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി നമുക്കൊരു 3 സ്പൂൺ വരെ, 4 സ്പൂൺ, 5 സ്പൂൺ, 6 സ്പൂൺ. 6 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് അതിനകത്തേക്ക്. ഇനി മുളകും പൊടിയാണ് നമുക്ക് ഇടാനുള്ളത്. 3 സ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇറക്കി കൊടുക്കണം. ഇറക്കി നല്ല പുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉപ്പ് അതിലിട്ട് കൊടുക്കണം. ആദ്യം നമ്മളിട്ട് ഉള്ളി വാടാനുള്ള ഉപ്പാണ്. ഇനി നമുക്ക് ആ മീനിക്ക് കണക്കായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അതിലേക്ക് മീനിടാൻ പോവുകയാണ്. നമ്മളെ രാമേട്ടൻ, സലാം, മാനു, ഇതാ അമ്മുകുട്ടിയുണ്ട്. നല്ല കഴുകി വെച്ചാണ്. ചോര ഉണ്ടാവും അതിൽ, ആ വെള്ളത്തിൽ കുറച്ച് ചോര ഉണ്ടാവും. ഒഴിവാക്കണോ? വെള്ളം നല്ലതാണ്. വെള്ളം നല്ലതാണ്, നമ്മൾ കഴുകി ലെവലാക്കിയ വെള്ളം. ഒഴിവാക്കണോ? അത് ചോര ഉപയോഗിക്കണം. കുറച്ച് വെച്ചോളാം, കുറച്ച് അടി ഫുള്ള് വയ്ക്കണ്ട. ആ മതി മതി മതി. നല്ലൊന്ന് കത്തിച്ചാൽ ഇനി കത്തൽ ഉഷാറാവണം. ഒരിളക്കലും നെയ്യ് വേണ്ട. അങ്ങനെ അളക്കാൻ പറ്റുള്ളൂ. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇളക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? മസാല ഇപ്പം എല്ലായിടത്തും ഇറച്ചിയിൽ നല്ല മസാലയും ഉപ്പൊക്കെ പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് മസാല എല്ലായിടത്തും തട്ടുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതുവരെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല അതിൽ. ആ മീൻ കഴുകി വൃത്തിയാക്കി ആ മീനിലെ വെള്ളം, ആ സെത്തടങ്ങിയിട്ടുള്ള വെള്ളം മാത്രം കുറച്ച് ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇളക്കി റെഡിയാക്കി വെച്ചു. ഇപ്പോൾ എല്ലായിടത്തും മസാല ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി ഒന്ന് കത്തിക്കണം. ഒന്ന് നല്ല ദമ്മിൽ കത്തട്ടെ കുറച്ചും കൂടി. ഒന്ന് കത്തിച്ച് മസാല ഒക്കെ എല്ലായിടത്തും പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പുളി പിഴിയണം. കുറച്ച് പുളി പിഴിഞ്ഞ് നോക്കാം. നമ്മൾ കഞ്ഞിൻ്റെ വെള്ളത്തിലിട്ട് വെച്ച പുളിയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം ആദ്യം കൊണ്ട് വെച്ച് ഷാനും ഇളക്കി കൊടുക്കണം. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കും. ആ പുളിവെള്ളം എല്ലായിടത്തും എത്തിക്കോട്ടെ. ആ പുളിയിനകത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ പുളി ഒന്നും കൂടി പിഴിയണം. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമായി. നമ്മൾ പുളിൻ്റെ വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളമായിട്ടുണ്ട്. മസാല അടിയിലുണ്ട്. അത് നന്നായിട്ട് ഇളക്കി. സലാമിന് കൊടുക്കും. സലാം ഗൾഫിലത്തെ ഇളക്കുന്നത് ഇളക്കിയാണ്. ഇതാണ് ഗൾഫിലെ കുക്കാണ്. ദുബായിലുണ്ടായിരുന്ന കുക്കാണ്. നമ്മൾ ഇൻ്റർനാഷണൽ കുക്കാണ്. അവളെ വേണമെങ്കിൽ കാണാം. നമ്മളെ വിയറ്റ്നാം കോളനി എന്ന് പറഞ്ഞ പടത്തിലുണ്ടല്ലോ റാവുത്തർ, അതേപോലുള്ള ഒരു കില്ലാടി വീരനാണ്. നമുക്ക് ഇതിൽ ലേശം വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് മതി, അത് മതി. നമ്മൾ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട്, ഉപ്പ് എങ്ങനെയുണ്ട്? കറക്റ്റ് അല്ലേ? കുറവുണ്ടോ? കുറച്ച് ഉപ്പ് നോക്കാം. കുറച്ച് ഈ മാസ്ക് ഒന്ന് താത്തിക്കതിൻ്റെ
അടിപൊളിയാണ്. പുളിയും കറക്റ്റാണ്, ഉപ്പും കറക്റ്റാണ്. ഉപ്പുണ്ട്. ഇനി വെള്ളം ഒഴിക്കില്ല. മതിയാവും. നമ്മൾ രണ്ടാം പ്രാവശ്യം കുറച്ച് മസാല അതിൽ ആഡ് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ് മുകളിൽ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മുളകും പൊടി നമ്മൾ അതിലിടുന്നത്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം നമുക്ക്. കഞ്ഞിവെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സെറ്റായി വരും. അത്യാവശ്യം കട്ടി ഉണ്ടാവും കറി. കുറച്ചുകൂടി ഉപ്പ് ഇടേണ്ടി വരും. അപ്പോൾ മതി. അത്യാവശ്യം കറി ഉണ്ടായതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി കൂടുതൽ ഇളക്കാൻ പറ്റില്ല. സലാമിൻ്റെ വകകളിൽ ഇളക്കിക്കോ. നമ്മളതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും. അത് ആ മുകളിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇനി നമുക്ക് കരിവേപ്പില നല്ല കഴുകി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. നമ്മൾ കുറച്ച് തോന ഇടുന്നുണ്ട്, കറി ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട്. ഒന്ന് മുങ്ങിക്കോട്ടെ. മതി, ഇളക്കണ്ട, ഉടയും, ഇറച്ചി ഉടയും. ഇനി ഒന്ന് തിളച്ചതിന് ശേഷമാണ് ബാക്കി പരിപാടി. അയവ നമ്മുടെ മീൻകറി നല്ല തിളച്ച് വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മീൻ വെന്ത് തുടങ്ങി കേട്ടോ. ഇത് പെട്ടെന്ന് വേകുന്ന മീനല്ല. അടി പിടിക്കണ്ട. ഇല്ല, അങ്ങനെ പിടിക്കുമല്ലോ. വെള്ളമല്ലേ? വെള്ളമല്ല, അടി പിടിക്കുന്നില്ല. മറ്റേ ഇപ്പൊ ഇളകിയിട്ടുണ്ടോ വെള്ളമായിട്ടില്ലേ? മീൻ വെള്ളമുള്ളത് വല്ലതും അടി പിടിക്കണേ. മീൻ വറ്റിക്കുമ്പോഴാണ് പിന്നെ വിഷമം ഇത്. ഇനി അടച്ചക്കണ്ട കേട്ടോ. നമുക്ക് അതിൽ കുറച്ച് കുരുമുളക് പൊടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ആ കുരുമുളകൊന്ന് കാണിക്കടാ. കേട്ടോ. ഓക്കെ. അപ്പോൾ കുരുമുളക് ഇട്ടു. നല്ല തിളയാണ് കാണും. അടിപൊളി സ്മെല്ലാ. ഒരു 50 കറി ഉണ്ടല്ലോ. 100 അമ്മടിക്ക് പൊറോട്ട ആണോ? കണ്ടിട്ടുണ്ട്. രാമേട്ടനോടെ മീൻ്റെ തലക്കറി. രാമേട്ടല്ലേ? അപ്പോൾ എല്ലാ കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് വന്ന്. ഇനി അതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ നമുക്ക് ലേസം മല്ലിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞിട്ടാ. സാധനം ഇപ്പോൾ തയ്യാറായിക്കണ്. ഇറച്ചിയൊക്കെ വെന്ത് കഴിഞ്ഞു. മല്ലിയില ഇട്ട് മുകളിൽ കാണാൻ പറ്റുന്നില്ല, നിറച്ച് പുകയാണ്. ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ തലക്കറി തയ്യാറായിട്ടുണ്ട്. അതിന് ഒരു 3 പീസ് നമ്മളിങ്ങോട്ട് എടുത്ത് വെച്ചാണ് ടേസ്റ്റ് നോക്കാൻ എങ്ങനെ ഉണ്ടെന്ന്. എന്താ പാട് മനോ? സൂപ്പറായിരിക്കും. പൊട്ടിച്ച ടേസ്റ്റാണ്. മാസ്റ്റർ തന്നെ ടേസ്റ്റ് നോക്കുന്നത്. എന്താ പാടില്ല മാട്ടാ? ഓക്കെ, അടിപൊളിയല്ലേ? നിങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വിശ്വാസം വരുന്നില്ല. എന്തായാലും ഒരു ചെറിയ പീസ് ഞാൻ എടുത്ത് നോക്കാം. പറഞ്ഞ മാതിരി മൂപ്പരെന്നാ പറയും.
സൂപ്പർ ആയിരിക്കുന്നു. ആരെയും മറ്റേ വീഡിയോക്കാരൻ്റെ